ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ സ്വാഗതം. ഓമജ്ഞാനതിമിരാന്ധസ്യ അനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവംശ ശ്രീരൂപം സഹഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈകം സാവധൂതം വൈജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്കുരു. ഭക്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവതരിശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിശനു. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമ്നി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഗുരുവേദർശനായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ प्रभुपाद की जय महाराज की जय. निताय गौर प्रेमानंदे हरे हरे कृष्ण. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 15 ശ്ലോകം 11. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാലോ സ്ക്രീന്? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ നോ ചുകോപവനയേത്യ ദുരന്തകൃച്ഛാത് ദുർവാസസോ വരിരചിതാദ്ദയുതാദ്രയുഭുക്യാ ശാകന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമസ്തസലിലേ വിനിമഗ്നസംഗാ. യോ നോ ജുഗോപവനയേത്യ ദുരന്തകൃച്ഛാത് ദുർവാസസോ വരിരചിതാദ്ദയുതാദ്രഭൂയാ ശാകന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമസ്തസലിലേ വിനിമഗ്നസംഗാ. യോ നോ ജുഗോപവനയേത്യ ദുരന്തകൃച്ഛാത് ദുർവാസസോ വരിരചിതാദ്ദയുതാദ്രഭൂയാ ശാകന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമസ്തസലിലേ വിനിമഗ്നസംഗാ. യോ നോ ജുഗോപവനയേദ്യ ദുരന്തകൃച്ഛാത് ദുർവാസസോ വരിരചിതാദ്ദയുതാദ്രഭൂയാ ശാകന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമസ്തസലിലേ വിനിമഗ്നസംഗഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ നോ ജുഗോപവനയേത്യ ദുരന്തകൃച്ഛാത്
यो नो गोपवन इत्युदुरन्तकृच्छात् दुर्वाससो अरिरजितात् युदग्रभूग्या दुर्वाससो अरिरजिताद्युदाग्रभूत्वा तागन्न शिष्टमुपयुज्य यदस्त्रिलोकीम् शिष्टमुपयुज्य यदस्त्रिलोकीम् ताममस्तसलिले विनिमग्नसङ्गः तृप्ताममस्तसलिले विनिमग्नसङ्गः यो नो जुगोपवनयेद्य दुरन्तकृच्छात् दुरन्तकृच्छात् दुर्वाससो अरिरजितात् दयूदाग्रभूग्या दुर्वाससो अरिरजितादयुदाग्रभूग्यः चागन्न शिष्टमुपयुज्य यदस्त्रिलोकीम् चागन्न शिष्टमुपयुज्य यदस्त्रिलोकीम् तृप्ताममस्तसलिले विनिमग्नसङ्गा तृप्ताममस्तसलिले विनिमग्नसङ्गः हरे कृष्ण प्रभुजी ഒരാളെ ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. Unmute. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ നോ ജുഗോ ഭവന ഏദ്യ ദുരന്തകൃച്ഛാത് ദുർവാസസോ അരിരജിതായുധാഗ്രഭൂ ശാകാനശിഷ്ടമുപയുജ്യതായ സ്ത്രീലോകീം തൃപ്താമമസ്തസലീലേ വിനിമഗ്നസംഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. यो नो जुगो भवन एद्य दुरंद कृच्छात् दुर्वाससो रजितादयुधाग्रभूयां शागान्न शिष्टामुपयुज्यत यस्त्रिलोकीं तृप्ताममं सलिले विनिमग्नसङ्गा. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ നോ ജുഗോപ വനയേദ്യ ദുരന്തകൃച്ഛാത് ദുർവാസസോ അരിരചിതായ ദൂതാഗ്രഭൂതഭൂപ്യാഃ സകാനശിഷ്ടാമുപയുജ്യയദസ്ത്രിലോകീം തൃപ്താമമസ്താ സലിലേ വിനിമഗ്നസംഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലു. हरे कृष्ण प्रभुजी ओम नमो भगवते वासुदेवाय यो नो जुगो भवनयेत्य दुरन्तकृश्चात् दुर्वाससो अरिरजिताद्युदाग्रभूत्या शाकान्न शिष्टमुपयुज्ययदस्त्रिलोकीम् तृप्तां ममंस्तसलिले विनिमग्नसङ्गः. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. यो नो युगो भवन एद्य दुरन्तकृच्छात् दुर्वाससो अरिरचितायुधाग्रभुग्यः शागानशिष्टमुपयुज्य यदस्त्रिलोकीं तृप्ताममस्तसलिले विनिमग्नसङ्गः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. यो नो जुगो भवन एत्य दुरन्तकृच्छात् दुर्वाससो अरिरचितायुधाग्रभुग्या शागान्न शिष्टमुपयुज्य यत स्त्रिलोकीं तृप्ताममस्तसलिले विनिमग्नसङ्गः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. हरे कृष्ण. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. यो नो जुगो भवनयेत्य दुरन्तकृच्छात् दुर्वाससो अरिरचितायुधाग्रभुग्यः शाकानशिष्टमुपयुज्य यस्तदस्त्रिलोकीं तृप्ताममस्तसलिले विनिमग्नसङ्गः. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. സംഗമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ നോ ജുഗാപവന ഏത്യ ദുരന്തകൃച്ഛാത്
ദുർവാസസോ അരിരചിതാദയുതാഗ്രഭുക്യഃ ശാകാന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീ തൃപ്താമമസ്താ സലിലേ വിനിമഗ്നസംഗഃ. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी। मिनी माताजी हरे कृष्ण चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण चलिए। ओम नमो भगवते वासुदेवाय। यो नो भुजुगोपनेत्य दुरन्तकृच्छा दुर्वाससो अरिविहिदादयुदाग्रभुग्य शागानशिष्टमुपयुज्य यदस्त्रलोकीं तृप्ताममस्तसलिले विनिमग्नसंगः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। भारतीय माताजी हरे कृष्ण माताजी। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। यो नो जुगो भवनयेत्य दुरन्तकृच्छात् दुर्वाससो अरिरजितादयुदाग्रभूभ्याः शागान्नशिष्टमुपयुज्य त्रिलोकीं तृप्तां तमांस्त सलिले विनिमग्नसंगा। हरे कृष्ण। हरे कृष्ण माताजी। प्रतिभा माताजी हरे कृष्ण चलिए। प्रतिभा माताजी अनम्यूट है। हरे कृष्ण प्रभु। हाँ चलिए करो। ओम नमो भगवते वासुदेवाय। यो नो जुगो भवनयेत्य दुरन्तकृच्छा दुर्वाससो अरिरजितादयुदाग्रभुग्य शोघानशिष्टमुपयुज्य यतस्त्रिलोकीं तृप्ताममस्ते सलिले विनिमग्नसंगा। हरे कृष्ण प्रभु। हरे कृष्ण। सतीदेवी अम्मा माताजी हरे कृष्ण माताजी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यो नो जुगो भवनयेत्य दुरन्तकृच्छा दुर्वाससो अरिरजिताद् अयुधाग्रभुक्यः शागानशिष्टमुपयुज्य यदस्त्रिलोकीं तृप्ताममस्तसलिले विनिमग्नसंगः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। सीतारामन माताजी हरे कृष्ण माताजी चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यो नो जुगो भवन एत्य दुरन्तकृच्छा दुर्वाससो अरिरजितादयुदाग्रभुग्य शाकानशिष्टमुपयुज्य तयस्त्रिलोकीं तृप्ताममस्तां सलिले विनिमग्नसंगः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। हरे कृष्ण മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തന ഭാവാർത്ഥം നോക്കാം. യാഹ യാതൊരുവൻ ഞങ്ങൾക്ക് യുഗോപ സംരക്ഷണം നൽകി വനത്തിൽ ഏത്യ ആയിത്തീരുക ദുരന്ത ആപത്കരമായ അപകടകരമായ കൃച്ഛാത് വിഷമ പ്രതിസന്ധിയിൽ ദുർവാസ മഹർഷിയുടെ ശത്രു രഞ്ജിതാത് കെട്ടിച്ചമയ്ക്കിയാൽ അയുധ 10,000 അഗ്രബുക് അദ്ദേഹത്തിന് മുൻപായി ആഹരിക്കുന്നവർ അദ്ദേഹത്തിന് ശക അന്നശിഷ്ടം ഉച്ഛിഷ്ടം ഉപയോഗിച്ച സ്വീകരിക്കയാൽ യഥാ തന്നിമിത്തം ത്രിലോകങ്ങളും തൃപ്തരായി അമംസ മനസ്സിൽ ധ്യാനിച്ചു സലിലെ ജലത്തിലായിരിക്കുന്ന വേളയിൽ വിനിമഗ്ന സംഘ എല്ലാവരും ജലത്തിൽ അമിഴ്ന്നുപോയി. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. വനവാസ കാലത്ത് ഞങ്ങളുടെ ശത്രുക്കളുടെ ഉപജാപത്തിന്റെ ഭാഗമായി ദുർവാസ മഹർഷി 10,000 ശിഷ്യഗണങ്ങളോടൊപ്പം ഭോജനത്തിന് ആഗതനായത് ഞങ്ങളെ അത്യന്തം ആപത്കരമായ പ്രതിസന്ധിയിൽ അകപ്പെടുത്തി. ആ സമയം ശ്രീകൃഷ്ണ ഭഗവാൻ ഞങ്ങളുടെ ഭക്ഷണത്തിന്റെ അവശിഷ്ടം മാത്രം സ്വീകരിച്ച് ഉച്ഛിഷ്ടം ഭക്ഷിച്ചുകൊണ്ട് ഞങ്ങളെ ആ ആപത്ഘട്ടത്തിൽ നിന്നും രക്ഷിച്ചു. ഭഗവാൻ ഞങ്ങളുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുവാൻ നദിയിൽ സ്നാനത്തിൽ ഏർപ്പെട്ടിരുന്ന മഹർഷിമാർക്കും ശിഷ്യന്മാർക്കും വിഭവസമൃദ്ധമായ ഭോജനം കഴിച്ച പ്രതീതിയുള്ളവർ. ഒപ്പം ത്രിഭുവനങ്ങളും സംതൃപ്തമായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്.
ദുർവാസ മഹർഷിയെ കുറിച്ചിട്ട് പ്രഭുപാദരിന്റെ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നു. കഠിനമായ തപശ്ചര്യങ്ങൾക്ക് വിധേയവനായി മഹത്തായ വ്രതാനുഷ്ഠാനങ്ങളോടൊപ്പം ധർമ്മതത്വങ്ങൾ പാലിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത അതിശക്തനായ ബ്രാഹ്മണൻ നിരവധി ചരിത്ര സംഭവങ്ങളുമായി അദ്ദേഹത്തിന്റെ നാമം ബന്ധപ്പെട്ട് കിടക്കുന്നു. മാത്രവുമല്ല, മഹായോഗിയായ അദ്ദേഹം ശിവദേവനെ പോലെ ക്ഷിപ്രക്രോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. അദ്ദേഹം സംപ്രീതനായാൽ സേവകന് അത്യന്തം ശ്രേഷ്ഠവും മംഗളപ്രദായകവുമായ വരമരുളും, അസംതൃപ്തനായാൽ അതിഘോരമായ ശാപവും. പിതൃഭവനത്തിൽ എല്ലാ ശ്രേഷ്ഠ ബ്രാഹ്മണന്മാരെയും സ്വീകരിച്ച് ആദരിച്ച് ഉപചരിക്കുന്നതിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നത് കുമാരി കുന്തിദേവിയായിരുന്നു. അവളുടെ ആതിഥ്യ മര്യാദകളിലും ഉപചാരങ്ങളിലും അത്യന്തം സന്തുഷ്ടിയായ ദുർവാസാവ് മഹർഷി ഇംഗിതം പോലെ ഏത് ദേവനെയും പ്രാപിക്കാനുള്ള വരം കുന്തിദേവിക്ക് നൽകി. ദുർവാസ മഹർഷി ശിവദേവന്റെ പൂർണ്ണ അവതാരമാകിയാൽ അദ്ദേഹത്തെ അനായാസേന പ്രസാദിപ്പിക്കാനും കോപിഷ്ഠനാക്കാനും കഴിയും. ശിവദേവന്റെ നിർദ്ദേശാനുസരണം രാജാവ് ശ്വേതകേതുവിന്റെ 100 വർഷം നീണ്ടു നിൽക്കുന്ന യജ്ഞത്തിന്റെ പൗരോഹിത്യ സ്ഥാനം അദ്ദേഹം സ്വീകരിച്ചു. ചിലപ്പോഴൊക്കെ സ്വർഗാധിപതിയായ ഇന്ദ്രദേവന്റെ സദസ്സ് അദ്ദേഹം സന്ദർശിച്ചിരുന്നു. സ്വന്തം തപശക്തിയാൽ ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അങ്ങനെ ഭൗതികാകാശത്തിന് അതീതമായ വൈകുണ്ഠ ലോകത്തിൽ എത്തിച്ചേരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. വിശ്വചക്രവർത്തിയും മഹാഭക്തനുമായിരുന്ന അംബരീഷ് രാജാവുമായി കലഹത്തിലായിരുന്ന കാലത്ത് സുദീർഘമായ ഈ ദൂരങ്ങളൊക്കെ അദ്ദേഹം ഒരു വർഷത്തിനുള്ളിൽ സഞ്ചരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് 10,000-ഓളം ശിഷ്യഗണങ്ങൾ ഉണ്ടായിരുന്നു. ക്ഷത്രിയ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങൾ സന്ദർശിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും അനുഗമിക്കുക പതിവായിരുന്നു. ഒരിക്കൽ ദുർവാസ മഹർഷി മഹാരാജാവ് യുധിഷ്ഠിരന്റെ പിതൃപുത്രനും ശത്രുവുമായ ദുര്യോധനന്റെ കൊട്ടാരം സന്ദർശിച്ചു. ദുർവാസാവിനെ എല്ലാ പ്രകാരത്തിലും സന്തുഷ്ടനാക്കാൻ തക്ക ബുദ്ധിയുള്ളവനായിരുന്നു ദുര്യോധനൻ. സംപ്രീതനായ ദുർവാസാവ് ദുര്യോധന് എന്തെങ്കിലും അനുഗ്രഹം നൽകാൻ ആഗ്രഹിച്ചു. ദുർവാസാവിന്റെ തപശക്തികളെ കുറിച്ചും അദ്ദേഹം കോപിഷ്ഠനായാൽ വന്നു ഭവിച്ചേക്കാവുന്ന അത്യാപത്തുകളെ കുറിച്ചും പൂർണ്ണ ബോധവാനായിരുന്ന ദുഷ്ടബുദ്ധിയായ ദുര്യോധനൻ ദുർവാസാവ് മഹർഷിയുടെ കോപം തന്റെ പിതൃവ്യപുത്രന്മാരും ആജന്മ വൈരികളുമായ പാണ്ഡവരുടെ മേൽ പതിയാൻ ആഗ്രഹിക്കുകയാൽ തന്റെ പിതൃവ്യാപുത്രന്മാരിൽ പ്രമുഖനും അഗ്രജനുമായ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭവനം അദ്ദേഹവും അദ്ദേഹത്തിന്റെ രാജ്ഞി ദ്രൗപദിയും ആഹാരിച്ചതിന് ശേഷം അഥവാ ഭോജനം ചെയ്തതിന് ശേഷം സന്ദർശിക്കണമെന്ന് മഹർഷിയോട് ആവശ്യപ്പെട്ടു. ദ്രൗപദി ഭുജിച്ചതിന് ശേഷം അഥവാ ദ്രൗപദിയുടെ ഭക്ഷണം കഴിഞ്ഞ ശേഷം ഇത്രയും ബൃഹത്തായ ഒരു ബ്രാഹ്മണ അതിഥികൾക്ക് ഭക്ഷണം ഒരുക്കുക എന്നത് മഹാരാജാവ് യുധിഷ്ഠിരനെ സംബന്ധിച്ചോളം അസാധ്യമായ കാര്യമാണെന്ന് ദുര്യോധനന് ശരിക്കും അറിയാമായിരുന്നു. ഭക്ഷണം ലഭിക്കാതെ വരുമ്പോൾ മഹർഷി മഹാരാജാവിനോട് കോപിക്കുമെന്നും യുധിഷ്ഠിരന് എന്തെങ്കിലും കൊടും ശാപം നൽകുമെന്നും ദുര്യോധനൻ കണക്കൂട്ടി. ദുര്യോധനന്റെ ദുഷ്ടബുദ്ധിയിൽ ഉദിച്ച പദ്ധതിയായിരുന്നു അത്. ദുര്യോധനന്റെ ഈ വ്യവസ്ഥ സംബന്ധിച്ച ദുർവാസാവ് മഹർഷി ദുര്യോധനന്റെ പദ്ധതി അനുസരിച്ച് രാജ്യഭ്രഷ്ടനാക്കപ്പെട്ട യുധിഷ്ഠിര രാജാവിന്റെയും രാജ്ഞി ദ്രൗപദിയുടെയും ഭോജനം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ സമീപിച്ചു. വാതിൽക്കൽ ആഗതനായ ദുർവാസാവിനെ മഹാരാജാവ് യുധിഷ്ഠിരൻ യഥോചിതം സ്വീകരിക്കുകയും നിത്യേനയുള്ള മധ്യാഹ്ന പൂജാവിധികൾ പൂർത്തിയാക്കുന്നതിനായി നദിയിൽ പോയി വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ സമയം കൊണ്ട് അദ്ദേഹത്തിനും ശിഷ്യന്മാർക്കും ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തയ്യാറാക്കി വെക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. സ്നാനം ചെയ്യാനായി നദിയിലേക്ക് തന്റെ ബൃഹത്തായ ശിഷ്യഗണങ്ങളോടൊപ്പം തിരിച്ച ദുർവാസാവ് മഹർഷിയെ എങ്ങനെ സൽക്കരിക്കുമെന്ന് ചിന്തിച്ച് യുധിഷ്ഠിരൻ അത്യന്തം ഉത്കണ്ഠാകുലനായി. ദ്രൗപദി ആഹാരം കഴിക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ എത്ര ബൃഹത്തായ അതിഥി സമൂഹങ്ങളെയും സൽക്കരിക്കാൻ ആവശ്യമായ ഭോജ്യവസ്തുക്കൾ യഥേഷ്ടം ലഭിക്കുമായിരുന്നു. എന്നാൽ ദുര്യോധനൻ ഉപജാപം നടത്തുകയാൽ ഋഷി ദ്രൗപദി ആഹാരം കഴിച്ചതിന് ശേഷമാണ് ആഗതനായിരിക്കുന്നത്. ഭഗവാനെ ഏകാഗ്ര ചിത്തത്തോടെ സ്മരിക്കുവാനുള്ള ഒരു അവസരമാണ് ഭക്തരെ വിഷമ പ്രതിസന്ധിയിൽ അകപ്പെടുത്തുന്നതിലൂടെ ഭഗവാൻ നൽകുന്നത്. ആകയാൽ അത്യന്തം ആപത്കരമായ ആ അവസ്ഥയിൽ ദ്രൗപദി ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിക്കുകയും സർവവ്യാപിയായ ഭഗവാൻ തന്റെ ഭക്തരെ ഗ്രസിച്ചിരുന്ന ആപത്കരമായ അവസ്ഥ ഉടനടി അറിയുകയും അവരെ രക്ഷിക്കാനായി ഉടൻ തന്നെ അവിടെ എത്തിച്ചേരുകയും ചെയ്തു. പാത്രത്തിൽ മിച്ചമുള്ള എന്തെങ്കിലും ഭക്ഷണം തരാൻ ഭഗവാൻ ദ്രൗപദിയോട് ആവശ്യപ്പെട്ടു. ഭഗവാന്റെ ആവശ്യം ശ്രവിച്ച ദ്രൗപദി അത്യന്തം ദുഃഖിതയായി. എന്തെന്നാൽ ഭഗവാൻ അവളോട് ഭക്ഷണം ആവശ്യപ്പെട്ട ആ നേരം ഭഗവാൻ എന്തെങ്കിലും നൽകാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അത്യന്തം വ്യസനത്തോടെ ദ്രൗപദി
ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു: സൂര്യദേവൻ എനിക്ക് തന്ന പാത്രത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണെങ്കിൽ യഥേഷ്ടം ഭക്ഷണം ലഭിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആകയാൽ ഇനി ആ പാത്രത്തിൽ നിന്നും ഭക്ഷണം ഒന്നും ലഭിക്കില്ല. ആയതിനാൽ ഞങ്ങൾ ആപത്തിൽ അകപ്പെട്ടിരിക്കുന്നു. അത്തരം ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന പോലെ തന്റെ പ്രയാസങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് അവൾ ഭഗവാന് സമക്ഷം കരയുവാൻ തുടങ്ങി. എങ്കിലും ഭഗവാൻ പാത്രത്തിൽ അവശേഷിക്കുന്നതായി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുവാനായി ദ്രൗപദിയോട് ഭക്ഷിച്ച പാത്രം ആവശ്യപ്പെടുകയും ഉച്ഛിഷ്ടമായി അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പച്ചക്കറിയുടെ ഭാഗം എടുത്ത് സ്വയം ഭക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ഭഗവാൻ പാണ്ഡവരുടെ അതിഥികളായ ദുർവാസാവിനെയും ശിഷ്യന്മാരെയും ഭക്ഷണത്തിനായി ക്ഷണിക്കുവാൻ ആവശ്യപ്പെട്ടു. അവരെ ക്ഷണിക്കാനായി ഭീമസേനൻ നദീതീരത്തേക്ക് യാത്രയായി. നദീതീരത്തെത്തിയ ഭീമൻ ഇപ്രകാരം പറഞ്ഞു: ബഹുമാന്യരെ, നിങ്ങൾ എന്തിനാണ് താമസിക്കുന്നത്? വരൂ, നിങ്ങൾക്കായുള്ള ഭക്ഷണം തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു ചെറിയ ഭാഗം ഭക്ഷണം ഭഗവാൻ സ്വീകരിച്ചതിലൂടെ ആ സമയം അവർ ജലത്തിലായിരുന്നിട്ട് പോലും ബ്രാഹ്മണർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച പ്രതീതി ഉളവായി. മഹാരാജാവ് യുധിഷ്ഠിരൻ അത്യന്തം സ്വാദിഷ്ടവും രാജകീയവുമായ ഭക്ഷണം അവർക്കായി തയ്യാറാക്കിയിരിക്കും. എന്നാൽ വിശപ്പ് തോന്നാത്തതിനാൽ തങ്ങൾക്ക് യാതൊന്നും ഭക്ഷിക്കുവാൻ കഴിയുകയില്ല. അത് മഹാരാജാവിന് വിഷമം ഉളവാക്കും. ആയതിനാൽ അവിടെ പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവർ വിചാരിച്ചു. ആകയാൽ അവർ ഉടൻ തന്നെ അവിടെ നിന്നും പോകാൻ തീരുമാനിച്ചു. ഈ സംഭവം ഭഗവാൻ യോഗികളിൽ മഹായോഗി താനാണെന്ന് തെളിയിക്കുന്നു. ആകയാൽ അദ്ദേഹത്തെ യോഗേശ്വരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. മറ്റൊരു നിർദ്ദേശം, ഏവരും നിശ്ചയമായും ഭഗവാന് ഭക്ഷണം നിവേദിക്കണം. തൽഫലമായി ഓരോരുത്തരും 10,000 പേരടങ്ങുന്ന ഒരു ബൃഹത് കൂട്ടം പോലും ഭഗവാൻ സംതൃപ്തനാക്കുകയാൽ നിശ്ചയമായും സംതൃപ്തരാകുന്നു. ഭക്തിയുത സേവനത്തിന്റെ മാർഗമാണത്. പ്രഭുപാദിക്ക് ജയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദ് ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ അർജുനൻ ഭഗവാൻ ഓരോരോ അവസരങ്ങളിലും തങ്ങളെ രക്ഷപ്പെടുത്തിയതിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത് അല്ലെ. ഭഗവാൻ ഇല്ലെങ്കിൽ വിജയങ്ങളൊന്നും നേടാൻ സാധിക്കില്ല, ആപത്തിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കുമായിരുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ ഒരു വനവാസ കാലത്തുണ്ടായിരുന്ന ഒരു ലീലയെ കുറിച്ചിട്ട് അർജുനൻ ഇവിടെ ഓർക്കുകയാണ്. യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുകയാണ്. എന്താണ് ആ ദുര്യോധനെ നേരിട്ട് യാതൊരു തരത്തിലും അവരൊന്നും അപകടപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ല. എന്താണ്, ഭഗവാൻ അവരുടെ കൂടെ അല്ലെ. എന്നാൽ ആ ദുർവാസ മുനിയെ ഉപയോഗിച്ചിട്ട് അവരൊക്കെ എതിരെ പ്രവർത്തിക്കാനായിട്ട് പദ്ധതി ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ദുർവാസ മഹർഷി ക്ഷിപ്രകോപിയാണ് അല്ലെ. അദ്ദേഹത്തിന് എന്ത് ചെയ്താലാണ് അദ്ദേഹത്തിന് ദേഷ്യപ്പെടുക, എന്ത് ചെയ്താലാണ് ഇഷ്ടപ്പെടുക എന്നൊന്നും പറയാൻ സാധിക്കില്ല അല്ലെ. ദേവന്മാര് പോലും ഭയപ്പെടുന്നതാണ് ദുർവാസാവിന് അല്ലെ. ദേവന്മാർക്കൊക്കെ ജരാനരകൾ സംഭവിക്കുകയുണ്ടായി. ആ ദുർവാസാവിന്റെ ശാപം നിമിത്തമാണ് അല്ലെ. അതുകൊണ്ടാണ് പിന്നീട് പാലാഴി കടഞ്ഞ് അമൃതെടുക്കുകയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോ അത് എന്തുകൊണ്ടാണ് ശാപം കിട്ടുന്നത്? ആ ഒരു നിസ്സാരമായിട്ടുള്ള കാര്യം ദുർവാസാവിന് ആരോ കൊടുത്തിട്ടുള്ള ഒരു മാല ഇന്ദ്രന് കൊടുക്കുകയുണ്ടായി അല്ലെ. ഇന്ദ്രൻ ആ മാല ഐരാവതത്തിന്റെ മേലെ വെക്കുകയുണ്ടായി.
ആ മാലയുടെ എന്താ മണം കൊണ്ട് അതിന്റെ തേൻ കുടിക്കാനായിട്ട് തേനീച്ചകൾ വരികയും വണ്ടുകൾ വരികയും ആനയുടെ ചുറ്റും ഇങ്ങനെ മൂളിപ്പറക്കുമ്പോൾ ആന ആ മാലയെടുത്തിട്ട് താഴേക്കിട്ടിട്ട് ഒരു ചവിട്ടി ഐരാവത്. അത് കണ്ടുകൊണ്ട് ദുർവാസാവ് വരുമ്പോ ശാപം കിട്ടിയല്ലേ, ഇന്ദ്രനും മറ്റുള്ള ദേവന്മാർക്കൊക്കെ ജരാനരകൾ വന്നു പോകട്ടെ എന്ന് ശാപിക്കുകയുണ്ടായി. അപ്പോ ആ ഒരു ചെറിയ കാര്യം കൊണ്ട് ദേവന്മാർക്ക് മുഴുവനായിട്ട് ശാപം കിട്ടും അല്ലെ. അങ്ങനെ പലതരത്തിൽ നോക്കിയാലും ഇവിടെ അംബരീഷ് മഹാരാജാവിന്റെ കാര്യം തന്നെ അല്ലെ. അംബരീഷ് മഹാരാജാവിന്റെ നമ്മളിനി 9ാമത്തെ സ്കന്ധത്തിൽ വിശദമായിട്ട് പഠിക്കും. അംബരീഷ് മഹാരാജാവ് ഒന്നും യാതൊരു അപരാധവും ചെയ്തില്ല അല്ലെ. അദ്ദേഹം ഏകാദശി വ്രതങ്ങളൊക്കെ എടുക്കുന്നത് രാജ്യത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടായിരുന്നു. അപ്പോ ഏകാദശി കഴിഞ്ഞ് ദ്വാദശി ദിവസം ഭരണ വീട്ടാനായിട്ട് നോക്കുന്ന സമയത്തായിരുന്നു ദുർവാസാ മുനി വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അദ്ദേഹം കുളിച്ചിട്ട് വരാൻ ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്താ ചെയ്തിട്ടുള്ളത്, അംബരീഷിനെ പരീക്ഷിക്കാനായിട്ട് അവിടെ തന്നെ ജലത്തിൽ തന്നെ കഴുകിയിട്ടുണ്ടായി അല്ലെ. ആ പാരണ വീട്ടുന്ന സമയം കഴിയാറായിട്ടും വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലെ. അപ്പോ കൊട്ടാരത്തിലെ ഉപദേശകന്മാരുടെ അഭിപ്രായ പ്രകാരം അദ്ദേഹം ഏകാദശി എടുക്കുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പോ അത് ഏകാദശി ബ്രേക്ക് ചെയ്യാനായിട്ട് പറയുകയുണ്ടായി. അല്പം ഒരു തുള്ളി ജലം കഴിച്ചിട്ട് നിർജ്ജല ഏകാദശി എടുക്കുന്നവര് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഏകാദശി ബ്രേക്ക് ആവും അല്ലെ. അപ്പൊ അങ്ങനെ വെള്ളം കുടിച്ചിട്ട് ഏകാദശി ബ്രേക്ക് ചെയ്യാനായിട്ട് പറയുകയുണ്ടായി. ഒരു തുള്ളി തീർത്ഥം കഴിച്ചിട്ട് ഏകാദശി ബ്രേക്ക് ചെയ്യാനായിട്ട് പറയും. അങ്ങനെ അത് ചെയ്യുകയും ഇത് അവിടെ വെള്ളത്തിൽ വെച്ച് ജലത്തിൽ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നത് അവസരത്തിൽ തന്നെ ദുർവാസാവിന് മനസ്സിലായി തന്നെ കൂട്ടാതെ അംബരീഷ് ബ്രേക്ക് ചെയ്ത് അല്ലെ. അങ്ങനെ അംബരീഷിനെ എന്താ പറയാ അപായപ്പെടുത്താനായിട്ട് ഒരു ഭീകര സത്വത്തെ തന്നെ സൃഷ്ടിച്ചിട്ട് അയക്കുകയുണ്ടായി അല്ലെ. തീ തുപ്പുന്ന ഒരു ഭീകര സത്വം. എന്നാല് അംബരീഷ് ഒന്നും ചെയ്തില്ല അല്ലെ. ഭഗവാനോട് പ്രാർത്ഥിച്ചു. അംബരീഷ് ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഏകാദശി എടുത്തതിന്റെ ബെനിഫിറ്റ് എല്ലാവർക്കും, പ്രജകൾക്കും രാജ്യത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഏകാദശി. ഇനി അഥവാ ഞാനിത് ഏകാദശി അങ്ങനെ ബ്രേക്ക് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതിനൊരു ഫലവുമില്ല. ഏകാദശി ബ്രേക്ക് ചെയ്തിട്ട് ഇനി എന്തെങ്കിലും ശാപങ്ങൾ കിട്ടുന്നുണ്ട്, അത് എന്നെ മാത്രം, അംബരീഷിന് മാത്രം പേഴ്സണലായിട്ട് ബാധിക്കുന്ന കാര്യമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം വിചാരിച്ചു എല്ലാവർക്കും കിട്ടുന്ന അത് എന്തിനാണ് ഇല്ലാതാക്കുന്ന ബെനിഫിറ്റ്, എല്ലാവർക്കും ഏകാദശിന്റെ ഗുണം കിട്ടിക്കോട്ടെ, അതൊക്കെ ശാപം കിട്ടുന്നുണ്ട്, അത് ഞാൻ സ്വീകരിച്ചോളാം എന്നുള്ള ആ ധാരണയിലാണ് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോ ഇതിന്റെ ഭാവാർത്ഥത്തിന്റെ പ്രഭുപാദർ പറയുന്നുണ്ട്, അംബരീഷിനോട് അപരാധം ചെയ്ത് അല്ലെ. അങ്ങനെ എല്ലായിടത്തും ആ ഭഗവാന്റെ സുദർശനം ആ സത്വത്തെ നിഗ്രഹിച്ചു. പിന്നീട് ദുർവാസാ മുനിയെ നിഗ്രഹിക്കാനായിട്ട് വരുമ്പോൾ എല്ലാ ലോകങ്ങളിലേക്കും പോവുകയുണ്ടായി അല്ലെ. ആദ്യം ബ്രഹ്മാവിന്റെ അടുത്ത് പോയി. ബ്രഹ്മാവ് പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവന്റെ ശിവന്റെ അടുത്ത് പോയി അല്ലെ. പിന്നെ വിഷ്ണുവിന്റെ അടുത്തേക്ക് പോയി അല്ലെ. വിഷ്ണുവും പറഞ്ഞു എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നല്ലേ. എന്റെ ഹൃദയം എന്റെ ഭക്തന്മാരുടെ കയ്യിലാണ്, എന്നെ നിയന്ത്രിക്കുന്നത് അവരാണെന്ന് ഭഗവാൻ പറയുന്നുണ്ടായി. അപ്പോ അങ്ങനെ സംഭവിക്കണ്ടേ. അപ്പൊ ഇവിടെ പറയുന്നു വിശ്വചക്രവർത്തിയും മഹാഭക്തനുമായിരുന്ന അംബരീഷ് രാജാവുമായി കലഹത്തിലായിരുന്ന കാലത്ത് സുദീർഘമായി ഈ ദൂരങ്ങളൊക്കെ അദ്ദേഹം 1 വർഷത്തിനുള്ളിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോ 1 വർഷം കൊണ്ട് ഇവിടെയൊക്കെ പോയിട്ട് വരികയുണ്ടായി. ബ്രഹ്മലോകത്തിലും ശിവന്റെ അടുത്ത് കൈലാസത്തിലും വൈകുണ്ഠത്തിലൊക്കെ പോയിട്ട് അംബരീഷ് മഹാരാജാവ് തിരിച്ചു വരികയുണ്ടായി അല്ലെ. അംബരീഷ് ആ വെള്ളം മാത്രം കുടിച്ചിട്ട് 1 വർഷം അവിടെ നിൽക്കുകയുണ്ടായി. എന്താണ്, പ്രസാദം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലെ. ദുർവാസാ മുനിയെ കാത്തു നിൽക്കുന്ന ദുർവാസാ മുനി അങ്ങനെ വരികയും മാപ്പ് പറയുകയും ഒക്കെ ചെയ്യുന്നത് അല്ലെ. അപ്പോ ദുർവാസാ മുനി എപ്പോഴാണ് കോപിക്കുന്നത്, എപ്പോഴാണ് അനുഗ്രഹിക്കുന്നത് എന്നൊന്നും പറയാൻ സാധിക്കില്ല എന്ന് പ്രഭുപാദരിയുടെ പറയുന്നു. അപ്പൊ കുന്തി മഹാറാണി അദ്ദേഹത്തിന് കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ കുന്തി മഹാറാണി അദ്ദേഹത്തിന് ധാരാളം സേവനങ്ങൾ ചെയ്തിരുന്നു. കുന്തിഭോജന്റെ കൊട്ടാരം സന്ദർശിക്കുന്ന വേളയിൽ എല്ലാവരും ഭയപ്പെട്ടു ദുർവാസാവിന് സേവനം ചെയ്യാനായിട്ട്. എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയാല് തീർച്ചയായിട്ടും ശാപം ലഭിക്കും അല്ലെ. എന്നാലേ കുന്തി മഹാറാണി അത് ഭംഗിയായിട്ട് ചെയ്യുകയുണ്ടായി. പിന്നെ കുന്തി മഹാറാണിക്ക് വരം നൽകുകയുണ്ടായി, ഏത് ദേവനെ വേണമെങ്കിലും പ്രാർത്ഥിച്ചാൽ അവരുടെ അനുഗ്രഹം ലഭിക്കും എന്നുള്ള കാര്യം. അപ്പൊ ഇവിടെ ദുർവാസാ മുനിയെ ദുര്യോധനൻ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത് പാണ്ഡവരെല്ലാവരും പ്രസാദം കഴിച്ചതിന് ശേഷം അവിടെ പോവാൻ വേണ്ടിയിട്ടാണ്.
എന്തുകൊണ്ടാണ്? അവർക്ക് സൂര്യദേവൻ നൽകിയിട്ടുള്ള അക്ഷയപാത്രം ഉണ്ടായിരുന്നു അവരുടെ അല്ലെ. എല്ലാ വിഭവങ്ങളും ലഭിക്കും, അക്ഷയപാത്രത്തിൽ നിന്നും എല്ലാം ലഭിക്കും. എന്നാൽ ദ്രൗപദി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും ലഭിക്കില്ല. അപ്പോ ഏറ്റവും അവസാനമായിട്ടാണ് ദ്രൗപദി എല്ലായ്പ്പോഴും കഴിച്ചിരുന്നത് അല്ലെ. വീട്ടമ്മമാരൊക്കെ അങ്ങനെയാണ്, എല്ലാവർക്കും കൊടുത്തതിന് ശേഷം അവസാനം മാത്രമേ അല്ലെ അവർ കഴിക്കുകയുള്ളൂ. അപ്പോ അതുകൊണ്ട് തന്നെ ദ്രൗപദി കഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഇതിൽ പറയുന്നത്. സൂര്യദേവൻ നൽകിയിട്ടുള്ള എനിക്ക് തന്ന പാത്രത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണെങ്കിൽ യഥേഷ്ടം ഭക്ഷണം ലഭിക്കുക, എന്നാൽ ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോ അതിൽ നിന്ന് പിന്നീട് ഒന്നും ലഭിക്കില്ല അല്ലെ. അപ്പോ ദുർവാസ മുനിയും 10,000-കണക്കിന് ശിഷ്യന്മാരും അവിടേക്ക് വരികയുണ്ടായി. ദുർവാസ മുനിയെ ദുര്യോധനൻ സന്തോഷിപ്പിക്കുകയും അങ്ങനെ അനുഗ്രഹം വാങ്ങിക്കുകയും അങ്ങനെ ഇതാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് നിങ്ങള് പാണ്ഡവരെല്ലാവരും ദ്രൗപദിയും എല്ലാവരും പ്രസാദം കഴിച്ചതിന് ശേഷം അവിടെ പോകണം എന്ന് പറയുകയുണ്ടായി അല്ലെ. ഒരു മഹർഷി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സ്വീകരിക്കണം, അദ്ദേഹത്തിന് പ്രസാദം കൊടുക്കണം അല്ലെ. അദ്ദേഹം മാത്രമല്ല 10,000-കണക്കിന് ശിഷ്യന്മാരും ഉണ്ട് അല്ലെ. ഇതെങ്ങനെ സാധിക്കും? അപ്പോ അവർക്ക് തീർച്ചയായിട്ടും യുധിഷ്ഠിര മഹാരാജാവിനെ ശപിക്കുമെന്ന് കണക്ക് കൂട്ടിയിട്ടാണ് ദുര്യോധന ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത് അല്ലെ. എന്നാൽ ഭഗവാൻ അവശ്യ രക്ഷതി കൃഷ്ണ, ഭഗവാൻ എപ്പോഴും ഏത് ആപത്തിലും രക്ഷിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം അവർക്കുണ്ട് പാണ്ഡവർ. അപ്പോ ദ്രൗപദി ഭഗവാനെ കൊണ്ട് പ്രാർത്ഥിക്കുകയുണ്ട്. അപ്പോ ഭഗവാൻ അവിടേക്ക് തന്നെ വരികയും ഭഗവാൻ വന്നിട്ട് എന്താ ചോദിക്കുന്നത്? ഭഗവാൻ വന്നിട്ട് എനിക്കും വിശക്കുന്ന എന്തെങ്കിലും കൊണ്ടായെന്നാ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോ ഇവിടെ എന്താ പറയാ, ദുർവാസ മുനിയും 10,000 ശിഷ്യന്മാർക്കും ഒന്നും കൊടുക്കാനില്ല എന്റെ ദ്രൗപദി വിഷമിയാണ്. അപ്പൊ ഭഗവാനും വന്നിട്ട് പറഞ്ഞു എനിക്കും വിശക്കുന്ന എനിക്കും എന്തെങ്കിലും കൊണ്ടുവരുന്നത് അല്ലെ. അപ്പോ അതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറയുകയുണ്ടായി, അതില് ഒന്നുകൂടി നോക്കി നോക്കുക, ആ പാത്രം ഇങ്ങ് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് അതില് പറ്റി പിടിച്ചിരിക്കുന്ന ഒരു പച്ചക്കറിയുടെ ആ ചീരയുടെ അംശം എന്ന് പറയുന്ന ഒരു ചീരയുടെ അല്പം ഭാഗം അതിലുണ്ടായിരുന്നു, ആ പാത്രത്തിൽ അവശേഷിച്ചിരുന്നു, വൃത്തിയാക്കി കഴിഞ്ഞിട്ട്. അപ്പൊ അത് ഭഗവാൻ എടുത്ത് കഴിക്കുകയുണ്ടായെന്ന് പറയുന്നു. നമ്മൾ ഒരിക്കലും ഭഗവാന് നമ്മൾ കഴിച്ചതിന് ബാക്കിയൊന്നും കൊടുക്കരുത് അല്ലെ. ഭഗവാന്റെ ലീലകളുടെ ഭാഗമാണ്. ഭഗവാന്റെ ലീലകള് അത് നമ്മുടെ അചിന്ത്യമാണ്, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണ് അല്ലെ. ഭഗവാൻ പലതരത്തിലുള്ള ലീലകളും ചെയ്യും. അതാണ് ബ്രഹ്മാവ് പറയുന്നത്, ഭഗവാന്റെ ലീലകള് എനിക്ക് എന്റെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ പോലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ലോകത്തിൽ എല്ലാവരും പറയുന്നു എനിക്ക് ഭഗവാനെ അറിയാം, ഭഗവാന്റെ ലീലകളെ കുറിച്ച്. എന്നാൽ ഞാൻ പറയുന്നു എനിക്കൊന്നും അറിയില്ല എന്ന് ബ്രഹ്മാവ് പറയും. അതാണ് ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമുക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പൊ അങ്ങനെ ഭഗവാൻ അതിലുള്ള ആ ചീരയുടെ അംശം എടുത്ത് കഴിക്കുകയും ഉടനെ തന്നെ ദുർവാസാവിനും ആ 10,000 ശിഷ്യന്മാർക്കും ഭക്ഷണം കഴിച്ച പ്രതീതി ഉണ്ടായി. അവരുടെ വിശപ്പൊക്കെ മാറുകയുണ്ടായി. അപ്പൊ പിന്നീട് ഭീമൻ അവിടെ വിളിക്കാൻ പോയപ്പോഴും അവരെന്താന്ന് വിചാരിച്ചത്, ഇനി നമുക്ക് അവിടെ പോയിട്ട് യുധിഷ്ഠിര മഹാരാജാവ് എല്ലാം ഒരുക്കി വെച്ചിട്ട് ഇനി അത് കഴിക്കാതെ നിന്ന് കഴിഞ്ഞാല് അപരാധമാവും അല്ലെ. അതുകൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞിട്ട് അവിടെ ആ കുളിച്ചുകൊണ്ടേയിരിക്കുന്ന അവിടുന്ന് തന്നെ വേഗത്തിലോടി രക്ഷപ്പെടുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നു, പ്രഭുപാദർ പറയുന്നു, ഈ സംഭവം ഭഗവാൻ യോഗികളിൽ മഹായോഗി താനാണെന്ന് തെളിയിക്കുന്നു. ആകയാൽ അദ്ദേഹത്തെ യോഗേശ്വരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. മറ്റൊരു നിർദ്ദേശം, ഏവരും നിശ്ചയമായും ഭഗവാനെ നിവേദിക്കണം. തൽഫലമായി ഓരോരുത്തരും 10,000 പേരടങ്ങുന്ന ഒരു ബൃഹത് കൂട്ടം പോലും ഭഗവാൻ സംതൃപ്തനാക്കുകയാൽ നിശ്ചയമായും സംതൃപ്തരാകുന്ന ഭക്തിയുടെ സേവനത്തിന്റെ മാർഗമാണ്. യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി എന്ന് പറയുന്നതാണ്. ഭഗവാൻ സംതൃപ്തനായാൽ എല്ലാവരും സംതൃപ്തരായി, ഉപദേവതമാരും ദേവന്മാരും മറ്റുള്ള പിതൃക്കളും എല്ലാവരും. അപ്പൊ നമ്മള് ഭഗവാനെയാണ് സംതൃപ്തരാക്കേണ്ടത്. പ്രഭുപാദർ പറയുന്നു നമ്മള് ഭഗവാനെ നിവേദിച്ചിട്ട് ഭഗവത് പ്രസാദം കഴിക്കണം അല്ലെ. ഇത് നമുക്ക് 12ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാദ ഭഗവാൻ യുധിശൂലപാണിർ
വിസ്മാപിതാസഗിരിജോസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർദ്ധം യത്തേജസാദ ഭഗവാൻ യുധിശൂലപാണിർ വിസ്മാപിതാസഗിരിജോസ്ത്രദാന്യജം മേ അന്യേപി ചാഹമമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസദാത്തം യത്തേജ ഭഗവാൻ യുധിശൂലപാണിർ വിസ്മാപിതാസഗിരിജോസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമമുനൈവ കളേവരേണേ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർദ്ധം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കോളൂ. കുറച്ച് 4 വരിയുള്ള ശ്ലോകങ്ങളാണ് ഇനിയുള്ളത്. കുറച്ച് വേഗത്തിൽ ചൊല്ലിയാൽ മതി. എല്ലാവരും 10 പേരുണ്ട് അല്ലെ? ഓക്കെ, ചൊല്ലിക്കോളൂ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാദാ ഭഗവാൻ യുധിശൂലപാണേർ വിസ്മാപിതാസഗിരിജോസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർദ്ധം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാദ ഭഗവാൻ യുധിശൂലപാണേർ വിസ്മാപിതാസഗിരിജോ അസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാദ ഭഗവാൻ യുധിശൂലപാണിർ വിസ്മാപിതസഗിരിജോസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാദ ഭഗവാൻ യുധിശൂലപാണി വിസ്മാഭിതസഗിരിജോസ്ത്രമദാന്യജം മേ അന്യേപി ചാഹം അമുനൈവ കളേഭരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാദ ഭഗവൻ യുധിശൂലപാണീർ വിസ്മാപിതാസഗിരിജോ അസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാദ ഭഗവാൻ യുധിശൂലപാണീർ വിസ്മാപിതാസഗിരിജോ അസ്ത്രമാദിജം മേ അന്യേ അപി ചാഹമമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാദ ഭഗവാൻ യുധിശൂലപാണേർ വിസ്മാപിതാസഗിരിജോസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനേ മഹദാസനാർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇനി അടുത്തൊരു ശ്ലോകം കൂടി ഉണ്ട്. അപ്പം മറ്റുള്ളവർക്ക് ചൊല്ലാം. ഇതിന്റെ വർത്തനം ഭാവാർത്ഥം നോക്കാം. ആരുടെ തേജസ് സാമർത്ഥ്യത്താൽ അതാ ഒരു സമയത്ത് ഭഗവാൻ പരമദിവ്യോത്തം പുരുഷൻ യുദ്ധത്തിൽ ശൂലപാണി ത്രിശൂലം കയ്യിലേന്തിവൻ വിസ്മാപിത വിസ്മയിച്ചു. സഗിരിജ ഹിമവാന്റെ പുത്രിയോടൊപ്പം അസ്ത്രം അതാ സമ്മാനിച്ചു. നിജം അദ്ദേഹത്തിന്റെ സ്വന്തം. മേ എനിക്ക് അന്യേപി അതുപോലെ മറ്റുള്ളവരും. ച അഹം ഞാൻ സ്വയം. അമുന ഇതിനാൽ. ഏവ തീർച്ചയായും. കളേവരേണ ശരീരത്താൽ. പ്രാപ്തമായി.
ഇന്ദ്രദേവന്റെ ഭവനത്തിൽ മഹശ്രേഷ്ഠമായ ആസനാർത്ഥം അർദ്ധ ഉന്നത സ്ഥാനം വിവർത്തനം ഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി ചെയ്യും. ഭഗവാന്റെ പ്രഭാവത്താൽ മാത്രമാണ് എനിക്ക് യുദ്ധത്തിൽ ശിവദേവനെയും ഹിമവാന്റെ പുത്രിയെ അദ്ദേഹത്തിന്റെ പത്നിയെയും വിസ്മയിപ്പിക്കാൻ കഴിഞ്ഞത്. പ്രകാരം ശിവദേവൻ എന്നിൽ സംപ്രീതനാകുകയും അദ്ദേഹത്തിന്റെ സ്വന്തം വസ്ത്രം എനിക്ക് സമ്മാനിക്കുകയും ചെയ്തു. കൂടാതെ മറ്റു ദേവന്മാരും അവരവരുടേതായ ആയുധങ്ങൾ എനിക്ക് നൽകുക മാത്രമല്ല ഈ ഭൗതിക ശരീരത്തോടൊപ്പം ദിവ്യലോകങ്ങളിൽ പ്രവേശിക്കുവാനും കഴിഞ്ഞു. പ്രകാരം അർദ്ധ ഉന്നത സ്ഥാനം എനിക്ക് അനുവദിക്കപ്പെട്ടു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ശിവദേവന് ഉൾപ്പെടെയുള്ള ദേവന്മാർ അർജുനനിൽ പ്രസാദിച്ചത് പരമദിവ്യത്വപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാലാണ്. സാരമെന്തെന്നാൽ ശിവദേവന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവന്മാരുടെയോ പ്രീതി സമ്പാദിച്ചവർ നിശ്ചയമായും പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതിക്ക് പാത്രീഭൂതരാവണമെന്ന് നിർബന്ധമില്ല. രാവണൻ നിശ്ചയമായും ശിവദേവന്റെ മഹാഭക്തനായിരുന്നു എങ്കിലും പരമദിവ്യോത്തം പുരുഷൻ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കോപത്തിൽ നിന്നും അദ്ദേഹത്തെ ആരും രക്ഷപ്പെടുത്തിയില്ല. അല്ലെങ്കിൽ ആർക്കും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായില്ല. പുരാവൃത്തങ്ങളിൽ അദ്ദേഹം അത്തരം നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇവിടെ ശിവദേവൻ അർജുനന്റെ യുദ്ധസാമർത്ഥ്യത്തിൽ പ്രസന്നനായി എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. പരമപുരുഷന്റെ ഭക്തർക്ക് ദേവന്മാരെ ആദരിക്കേണ്ടതും അവരെ പ്രസന്നരാക്കേണ്ടതും എപ്രകാരമാണെന്ന് നല്ലവണ്ണം അറിയാം. അതേസമയം മറ്റു ദേവന്മാരുടെ ഭക്തന്മാർ പരമദിവ്യോത്തം പുരുഷൻ ദേവന്മാരെക്കാൾ ഒട്ടും തന്നെ ശ്രേഷ്ഠനല്ലെന്ന് ചിലപ്പോഴൊക്കെ വിഡിത്തമായി ചിന്തിക്കുന്നു. അത്തരം ധാരണകളോടുകൂടി അവൻ ഒരു അപരാധിയായി തീരുകയും അവന് രാവണനും മറ്റുള്ളവർക്ക് നേരിട്ട അതേ അന്ത്യം സംഭവിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാനുമായി നടത്തിയിരുന്ന തന്റെ മൈത്രീപരമായ പെരുമാറ്റങ്ങളെ പറ്റി അർജുനൻ ഇവിടെ നൽകുന്ന വിശദീകരണങ്ങൾ പരമദിവ്യോത്തം പുരുഷനെ പ്രീതിപ്പെടുത്തുക മുഖേന ഒരുവന് എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാപ്തമാകുമ്പോൾ ദേവന്മാരുടെ ആരാധകർക്ക് ഭാഗികവും ദേവന്മാരെ പോലെ തന്നെ നശ്വരങ്ങളുമായ അനുഗ്രഹങ്ങൾ മാത്രമേ പ്രാപ്തമാവുകയുള്ളൂ എന്ന് എല്ലാവരും അനുഭവ പാഠമാക്കി ബോധ്യപ്പെടേണ്ട നിർദ്ദേശങ്ങളാണ്. ഈ ശ്ലോകത്തിന്റെ മറ്റൊരു സാർത്ഥകത എന്തെന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അർജുനന് ഭൗതിക ശരീരത്തോടൊപ്പം തന്നെ സ്വർഗലോകത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹത്തിന് അർദ്ധ ഉന്നത ആസന സ്ഥാനം നൽകി സ്വർഗാധിപതിയായ ഇന്ദ്രനെ ആദരിക്കുകയും ചെയ്തു. ശാസ്ത്രങ്ങളിൽ അഭികാമി കർമ്മ വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തി പരാമർശിച്ചിരിക്കുന്ന ധർമ്മകർമ്മങ്ങളിലൂടെ മാത്രമേ ഒരുവന് സ്വർഗലോകത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. ഭഗവത്ഗീത 9:20 ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. ഇങ്ങനെ സ്വർഗീയമായ ഒട്ടേറെ ഇന്ദ്രിയസുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യങ്ങളുടെ കർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിലൂടെ ഉറച്ചു നിൽക്കുന്ന ആ സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ചന്ദ്രനും സർഗലോകങ്ങളുടെ അതേ പദവിയിലാണ്. സത്കർമ്മങ്ങൾ മാത്രം, യജ്ഞാനുഷ്ഠാനം, ദാനധർമ്മങ്ങൾ ചെയ്യുക, കഠിന തപശ്ചര്യകൾ എന്നിവ അനുഷ്ഠിച്ചുള്ള വ്യക്തികൾക്ക് മാത്രമേ ഭൗതിക ശരീരത്തിന് അനുവദിക്കപ്പെട്ടുള്ള കാലാവധിക്ക് ശേഷം അഥവാ ഭൗതിക ശരീരം പരിത്യജിച്ച ശേഷം മരണാനന്തരം സ്വർഗലോകങ്ങളിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ അഥവാ പ്രവേശിക്കാൻ കഴിയുള്ളൂ. എന്നാൽ അർജുൻ ഈ ഭൗതിക ലോകത്ത് ജീവിക്കാനായി ഉദ്ദേശിച്ച് നൽകപ്പെട്ട അതേ ഭൗതിക ശരീരത്തോടൊപ്പം സ്വർഗലോകങ്ങളിൽ പ്രവേശിക്കാൻ സാധ്യമായത് ഭഗവത് കൃപയാൽ മാത്രമാകുന്നു. അല്ലാത്ത പക്ഷം അർജുനനാൽ അസാധ്യമായ കാര്യമായിരുന്നു അത്. സ്വർഗലോകങ്ങളിൽ പ്രവേശിക്കാനുള്ള ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെ നൂതന യത്നങ്ങൾ തീർച്ചയായും വിഫലമാണെന്ന് തെളിയിക്കപ്പെടുന്നു. എന്തെന്നാൽ അവർ അർജുനന്റെ അതേ പദവിയിലല്ല. അവർ യജ്ഞത്തിന്റെയോ ദാനധർമ്മങ്ങളുടെയോ തപശ്ചര്യകളുടെയോ സമ്പാദ്യമില്ലാത്ത വെറും നിസാരന്മാരായ സാമാന്യ വ്യക്തികളാണ്. സത്വം, രജസ്, തമസ് എന്നീ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീന വലയത്തിലാണ് ഭൗതിക ശരീരം. വർത്തമാന സമൂഹം ഏറെക്കുറെ രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സ്വാധീനത്തിലാകുന്നു. അത്യന്തം വിഷയാസക്തരും അത്യാർത്ഥിയുള്ളവരുമായി അവർ കാണപ്പെടുന്നത് അത്തരം സ്വാധീന ശക്തികളുടെ ലക്ഷണങ്ങളാകുന്നു. അവിധമുള്ള പതിതാത്മാക്കൾക്ക് അഥവാ അധപ്പതിച്ച വ്യക്തികൾക്ക് ഉന്നത ഗ്രഹസമൂഹങ്ങളെ അഥവാ സ്വർഗലോകങ്ങളെ സമീപിക്കുവാൻ പോലും സാധ്യമല്ല തന്നെ. സ്വർഗലോകങ്ങൾക്ക് ഉപരിയായി നിരവധി മറ്റു ലോകങ്ങളുമുണ്ട്. ശ്രേഷ്ഠവും പൂർണ്ണവുമായ സത്വഗുണത്തിൽ അധിഷ്ഠിതമായിരുന്നവർക്ക് മാത്രമേ ആ ലോകങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. സ്വർഗലോകങ്ങളിലും പ്രപഞ്ചത്തിലെ മറ്റു വിശിഷ്ട ലോകങ്ങളിലും ഉള്ളവരെല്ലാം തന്നെ മാനവരെക്കാൾ അനേകം മടങ്ങ് ബുദ്ധിശ്രേഷ്ഠതയുള്ളവരാണ്. അവരെല്ലാം തന്നെ അത്യന്തം ഔന്നത്യവും ശ്രേഷ്ഠവും ഉത്കൃഷ്ടവും ഉത്തമവുമായ സത്വഗുണത്തിൽ അധിഷ്ഠിതമായ ധർമ്മാക്കളും ഭഗവത് ഭക്തരായ അവരിലെ സത്വഗുണം പരിശുദ്ധമെങ്കിലും ഭൗതിക ലോകത്തിൽ സാധ്യമായ അത്രയും അതിരേകമായ അളവിൽ സദ്ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ദേവന്മാർ എന്ന് അവർ അറിയപ്പെടുന്നു. ഇപ്പോ അർജുനൻ ഒരിക്കലും ശിവദേവനുമായിട്ട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജുനന്റെ ആ
അദ്ദേഹത്തിന്റെ കഴിവില് സന്തോഷിച്ചിട്ട് ശിവൻ അദ്ദേഹത്തിന് പാശുപതാസ്ത്രം നൽകിയിട്ടുണ്ടായി. അപ്പോ ഇതൊക്കെ അവരെ ശിവനെയും പാർവതിയൊക്കെ സന്തോഷിപ്പിക്കാനും ഇതിനൊക്കെ സാധിച്ചിട്ടുള്ളത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് ഇവിടെ പറയുന്നു. പ്രഭാതർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ശിവന്റെ ഭക്തന്മാർക്ക് എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ലഭിച്ചെന്ന് വരില്ല എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാനോട് അപരാധം ചെയ്തിട്ടുള്ള ആ രാവണനെ കുറിച്ച് പറയുന്നു അല്ലെ. രാവണൻ ഭഗവാൻ ശിവന്റെ മഹാഭക്തനായിരുന്നു എങ്കിലും ശ്രീരാമചന്ദ്ര ഭഗവാനോട് അപരാധങ്ങൾ ചെയ്യുകയുണ്ടായി അല്ലെ, അദ്ദേഹത്തിനോട് ദ്രോഹങ്ങൾ ചെയ്യുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് ആർക്കും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായിട്ടില്ല എന്ന് പറയുന്നു. ഇവിടെ പ്രഭുപാദർ പറയുന്നു, തന്റെ മൈത്രിപരമായ പെരുമാറ്റങ്ങളെ പറ്റി അർജുനൻ ഇവിടെ നൽകുന്ന വിശദീകരണങ്ങൾ പരമദിവ്യ പുരുഷനെ പ്രീതിപ്പെടുത്തുക മുഖേന ഒരുവനെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാപ്തമാകുകയുള്ളൂ. ദേവന്മാരുടെ ആരാധകർക്ക് ഭാഗികവും ദേവന്മാരെ പോലെ തന്നെ നശ്വരങ്ങളുമായ അനുഗ്രഹങ്ങൾ മാത്രമേ പ്രാപ്തമാവുകയുള്ളൂ എന്ന് എല്ലാവരും അനുഭവപാഠമാക്കി ബോധ്യപ്പെടേണ്ട നിർദ്ദേശങ്ങളാണ്. നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് അവർക്ക് തുച്ഛമായിട്ടുള്ള ഫലമാണ് ലഭിക്കുന്നത്. എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് നേടിയെടുക്കാം അല്ലെ. അതൊക്കെ ഈ ശരീരം നശിക്കുന്നതോടെ നശിക്കുന്നതാണ് അല്ലെ. എന്നാൽ മുകുന്ദന് മാത്രമേ മുക്തി നൽകാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന് മാത്രമേ ശാശ്വതമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് നൽകാനായിട്ട് സാധിക്കും അല്ലെ. ദേവന്മാര് തരുന്ന അനുഗ്രഹങ്ങളൊക്കെ ഭഗവാൻ അവർക്ക് നൽകിയിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന്റെ ഒരു ഏജന്റാണ് ദേവന്മാരൊക്കെ. എന്താണ്? ഭഗവാൻ നൽകുന്നതാണ് അവര് മറ്റുള്ള ഈ ഭൗതികമായിട്ട് ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ലഭിക്കുന്നത് അല്ലെ. അവരൊക്കെ ശിവനായാലും മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ നാമം ജപിച്ചിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അവര് തിരക്കുക. അതിന്റെ ഇടയിൽ പോയിട്ട് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ അവര് വേഗത്തിൽ അതൊക്കെ ശിവനൊക്കെ വേഗത്തിൽ പൂർത്തീകരിച്ചു തരും. എന്താണ്? അവര് ശിവനൊക്കെ സംഘർഷണ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന വൈഷ്ണവാനാം യഥാശംഭോ, വൈഷ്ണവരിൽ വെച്ചിട്ട് ഉത്തമ വൈഷ്ണവരാണ് ശിവൻ അല്ലെ. മറ്റുള്ള എല്ലാവരായാലും വിഘ്നേശ്വരനായാലും അല്ലെ, വിഘ്നേശ്വരനെ കുറിച്ചിട്ട് പറയുന്നു, യത്പാദ പല്ലവ യുഗം വിദിതായ കുംഭം തന്തൈ പ്രണാമ സമയേസ ഗണാതിരാജാൻ വിഘ്നാൻ വിഹന്തു മലമസ്യ ജഗത്രേ ഗോവിന്ദമാദി പുരുഷം തമാം ഭജാമി ബ്രഹ്മസന്നിധിയിൽ പറയും. ഈ 3 ലോകങ്ങളിലുള്ള വിഘ്നങ്ങളും അകറ്റാനുള്ള ശക്തി ലഭിക്കുവാനായിട്ട് ആ തുമ്പിക്കൈയും കൊമ്പുമുള്ള വിഘ്നേശ്വരൻ ആരുടെ പാദങ്ങളിലാണ് പിടിച്ചിട്ടുള്ളത്? ആ ശ്രീകൃഷ്ണ ഭഗവാനെ നമിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു. അപ്പോ ഇവിടെ വിഘ്നങ്ങളൊക്കെ തീർക്കാൻ നമ്മൾ ഗണപതിയുടെ അടുത്ത് പോയിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ഗണപതിക്ക് ആ വിഘ്നങ്ങളൊക്കെ തീർത്തു കൊടുക്കാനുള്ള ശക്തി ലഭിക്കാനായിട്ട് വിഘ്നേശ്വരൻ ഗണപതി ആരെ സമീപിക്കുന്നത്? ഭഗവാനെ, ഗോവിന്ദനെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ ശരണം പ്രാപിച്ചു. അപ്പോ എല്ലാ ദേവീദേവന്മാരും എല്ലാവരും ഭഗവാനെ ആരാധിക്കുന്നു. അവരൊക്കെ ഭഗവാന്റെ നാമം അല്ലെ. അപ്പൊ ഇത് ഇവിടെ ആരും ഇസ്കോണിലെ ആള് മാത്രം ജപിക്കുന്നതല്ല, ഒന്നിനും കൊള്ളാത്തവരായിട്ടാണ് അവർ കണക്കാക്കുന്നത് അല്ലെ. ദേവന്മാര് പോലും ജപിക്കുന്നു, ശിവനും ജപിക്കുന്നു, ബ്രഹ്മാവ് ജപിക്കുന്നു അല്ലെ, എല്ലാവരും ജപിക്കുന്നു. അയ്യപ്പനെ കാണാൻ ഇപ്പൊ എല്ലാവരും മലക്ക് പോകുന്നു അല്ലെ. അയ്യപ്പനെ എന്താണ് ചെയ്യുന്നത്? ഹരിവരാസനം അല്ലെ. ആ കീർത്തനത്തിൽ പറയുന്നു ഹരിവരാസനം. ഹരിയുടെ വരത്തിനായിട്ട് ആസനസ്ഥനായിരിക്കുന്നു. എന്തിനാണ്? അവിടെ എന്താ പറയാ, തപസ്സിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അല്ലെ. അയ്യപ്പൻ അവിടെ തപസ് ചെയ്യുകയാണ് ഭഗവാനെ, വിഷ്ണുവിനെ ദർശിക്കാനായിട്ട്, അനുഗ്രഹം ലഭിക്കുവാനായിട്ട്. അപ്പൊ എല്ലാ ദേവന്മാരും എല്ലാവരും ഭഗവാനെ ആരാധിക്കുന്നത് അല്ലെ. അത് തന്നെയാണ് പ്രഭുപാദരും ഇവിടെ പറയുന്നത്. നമ്മള് ഭഗവാനെ ആരാധിക്കുക, ഭഗവാൻ നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകും എന്നുള്ള കാര്യം. അപ്പൊ ഇവിടെ സ്വർഗലോകങ്ങളിലൊക്കെ പോകുന്നതിനെ കുറിച്ച് സ്വർഗലോകത്തിൽ അർജുനന് സ്വർഗലോകത്തിൽ ഈ ഭൗതിക ശരീരത്തോടെ തന്നെ സ്വർഗലോകത്തിൽ പോവാനായിട്ട് സാധിച്ചു എന്നതിന് പറയുന്നു. അപ്പൊ കുറെ പുണ്യങ്ങൾ ചെയ്തവർക്ക് സ്വർഗലോകത്തിൽ പോകും അല്ലെ. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഇവിടേക്ക് തന്നെ തിരിച്ചു വരണം അല്ലെ. ക്ഷീണേ പുണ്യ മർത്യലോകം വിശദീകരണം. നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്താൽ സ്വർഗത്തിലെത്തും അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് പുണ്യം വേണ്ട, പാപം വേണ്ട അല്ലെ. ഭക്തിയുത സേവനം അല്ലെ. എന്താണ്? അകർമ്മം അല്ലെ. യാതൊരു ഫലങ്ങളും ഇല്ലാതെ ഭഗവാന്റെ ഭക്തിയുത സേവന കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് 13ാമത്തെ ഒരു ശ്ലോകം കൂടി നോക്കാം. ചെറിയൊരു ഇതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാധിവദായ ദേവ
സ്വന്ദ്രോശ്രിതായതനുഭാവിതമജാ മാജമീഡ തേനാഹമദ്യമുഷിതാ പുരുഷേണ ഭൂമ്ന തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം കാണ്ഡീവലക്ഷണമരാധിവദായ ദേവാ സ്വന്ദ്രോശ്രിതായതനുഭാവിതമജാ മാജമീഡ തേനാഹമദ്യമുഷിതാ പുരുഷേണ ഭൂമ്ന തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം കാണ്ഡീവലക്ഷണമരാധിവദായ ദേവാ സേന്ദ്രാശ്രിതായതനുഭാവിത മാജമീഡ തേനാഹമദ്യമുഷിതാ പുരുഷേണ ഭൂമ്ന. ഹരേ കൃഷ്ണ. ഇനി ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളു. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇനി പുതുതായിട്ട് ആരും കൈ ഉയർത്തേണ്ട സമയം ആയി. കുറച്ച് വേഗത്തിൽ നിർത്തണം. ചൊല്ലിക്കൊള്ളു. കൈ ഉയർത്തിയവർ ഭഗവതേ വാസുദേവായ തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാധിവദായ ദേവാ സേന്ദ്രാശ്രിതായതനു ഭാവിതമാജമീഡ തേനാഹമദ്യമുഷിത പുരുഷേണ ഭൂമ്ന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനി മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാധിവദായ ദേവാ സേന്ദ്രാശ്രിതായതനുഭാവിതമാജമീഢാ തേനാഹമദ്യമൂക്ഷിത പുരുഷേണ ഭൂമ്ന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാധിവദായ ദേവാ സേന്ദ്രാശ്രിതായതനുഭാവിതം ആജമീഢാ തേനാഹമദ്യമുഷിത പുരുഷേണ ഭൂമ്ന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ബീന മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാധിവിധായ ദേവാഃ സേന്ദ്രാശ്രിതാ യദനുഭാവിതമാജമീഢാ തേനാഹമദ്യമുഷിതോ പുരുഷേണ ഭൂമ്ന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരിതാണ്ട് കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാധിവദായ ദേവാ സേന്ദ്രാശ്രിതായതനുഭാവിതമാജമീഢ തേനാഹമദ്യമുഷിത പുരുഷേണ ഭൂമ്ന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ 8:30 വേറെ ചൈതന്യ ചരിതാമന ക്ലാസ് ഉള്ളത് കൊണ്ടാണ്. ഇനി ആരെങ്കിലും അങ്ങനെ ബാക്കിയുണ്ടെ നമുക്ക് അടുത്ത നാളത്തെ ക്ലാസ് വെച്ചാൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തത്ര ആ സ്വർഗലോകത്തിൽ ഏവ നിശ്ചയമായും മേ ഞാൻ സ്വയം വിഹരത അതിഥിയായി താമസിക്കുന്ന നേരം ഭുജദണ്ഡയുഗ്മം എന്റെ ഇരു കരങ്ങൾ ഗാണ്ഡീവം എന്ന വില്ലി ലക്ഷണം മുദ്ര അരാധി നിവാത കവചൻ എന്ന അസുരൻ വധായ വധിക്കാനായി ദേവഹ എല്ലാ ദേവന്മാരും സസമേതം ഇന്ദ്ര സ്വർഗാധിപതി ഇന്ദ്രൻ ശ്രിതാഹ അഭയം പ്രാപിച്ചു. യത് ആരുടെ അനുഭാവിതം ശക്തിമാനാക്കി തീർത്തത് അജമീഡ അല്ലയോ അജമീഡ രാജാവിന്റെ വംശജ തേന അങ്ങാൽ അഥവാ ഭഗവാനാൽ അഹം ഞാൻ ആദ്യ ഈ നിമിഷം മുഷിതഹ അപഹരിക്കപ്പെട്ട പുരുഷൻ ഭൂമ്ന പരമ. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഞാൻ സ്വർഗലോകത്ത് ഇന്ദ്രദേവന്റെ അതിഥിയായിരുന്ന അല്പദിനങ്ങളിൽ നിവാത കവചൻ എന്നു പേരായ അസുരനെ വധിക്കുവാനായി എല്ലാ ദേവന്മാരും ഗാണ്ഡീവ ധനുസിന്റെ മുദ്രയുള്ള എന്റെ ബാഹുക്കളിൽ അഭയം പ്രാപിച്ചു. അല്ലയോ രാജാവേ അജാമിയുടെ വംശജ ആരുടെ പ്രഭാവത്താലാണോ അല്ലെങ്കിൽ ആരുടെ സാമീപ്യം കൊണ്ടാണോ ഞാൻ അത്രത്തോളം ശക്തിമാനായി തീർന്നത് ആ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്പോൾ ഈ നിമിഷം എന്നിൽ നിന്നും അപഹരിക്കപ്പെട്ടിരിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. സ്വർഗലോക ദേവന്മാർ തീർച്ചയായും അർജുനേക്കാൾ ബുദ്ധിമാന്മാരും ശക്തരും സുന്ദരരുമാകുന്നു. എങ്കിൽ തന്നെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ അധികാരപ്പെടുത്തപ്പെട്ട് നൽകിയ ഗാണ്ഡീവ ധനുസുള്ളതിനാൽ എല്ലാ ദേവന്മാർക്കും അർജുനനിൽ നിന്നും സഹായം സ്വീകരിക്കേണ്ടതായി വന്നു. ഭഗവാൻ സർവശക്തനാകുന്നു. ആകയാൽ ഭഗവത് അനുഗ്രഹത്താൽ ഭഗവത് ഭക്തർക്കും ഭഗവാൻ ആഗ്രഹിക്കുന്ന അത്രത്തോളം ശക്തരായി തീരാൻ കഴിയുന്നതാകുന്നു. അതിന് യാതൊരു പരിധിയുമില്ല. മാത്രമല്ല ഭഗവാൻ ആരിൽ നിന്നെങ്കിലും തന്റെ ശക്തി പിൻവലിക്കുന്ന വശം തൽക്ഷണം
അയാൾ ഭഗവദ്ദേശിയാൽ ശക്തിഹീനനായിത്തീരുന്നു. ചില പ്രഭാതിക്ക് ചെയ്യും. അപ്പോ ഗാന്ധീപം കൊണ്ട് ആ ദേവന്മാർക്കൊക്കെ ശല്യമായി തീർന്നിട്ടുണ്ടായിരുന്ന ആ അസുരനെ വധിക്കുകയുണ്ടായി എന്ന് പറയുന്നു. നിവാദ കവചൻ എന്ന അസുരനെ വധിക്കുകയുണ്ടായി. അപ്പോ ഇതൊക്കെ സാധിച്ചിട്ടുള്ളത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് പറയുന്നു. പ്രഭാതര് പറയുന്നു, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ, ഭഗവാൻ ഒരാൾക്ക് ശക്തി പ്രദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ഭഗവാൻ ആരിൽ നിന്നെങ്കിലും ആ ശക്തി പിൻവലിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് യാതൊന്നും ചെയ്യാൻ തന്നെ സാധിക്കുന്നില്ല, ശക്തിഹീനനായി തീരുന്നു എന്ന് പറയും. അപ്പൊ ഗാന്ധീവം അർജുനൻ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ അർജുനനോട് ഗാന്ധീവം ഉപേക്ഷിച്ചു കൊള്ളുവാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അർജുനൻ ആ ഗാന്ധീവത്തോട് അറ്റാച്ച്മെന്റ് വന്നു. അപ്പോ ആ ഗാന്ധീവം ഭഗവാൻ ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഭഗവാൻ അതിന് ശേഷം പിന്നീട് ഒരു ലീല ചെയ്തു. അത് നമ്മൾ ഇനി മുന്നോട്ട് വരുന്ന ശ്ലോകങ്ങളിൽ പഠിക്കുന്നുണ്ട്. ഭഗവാന്റെ പത്നിമാരെയൊക്കെ അവിടെ ആക്കിയിട്ട് അർജുനനോട് പറഞ്ഞു, നീ ഇവരെയൊക്കെ സംരക്ഷിക്കണം. ആരെങ്കിലും വേറെ ആരെങ്കിലും അസുരന്മാരൊക്കെ വരുന്നുണ്ട്, അവരിൽ നിന്നും ഇവരെയൊക്കെ പത്നിമാരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറയുകയുണ്ടായി, സംരക്ഷിക്കണം എന്ന് പറയുന്നുണ്ടായി. ഭഗവാൻ കുളിക്കാനായിട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോവുകയുണ്ടായി. ഭഗവാൻ തന്നെ എന്താ പറയാ, കള്ളന്മാരുടെ വേഷത്തിൽ കുറച്ച് ആൾക്കാരായിട്ട് വരികയുണ്ടായി. അങ്ങനെ പത്നിമാരെയൊക്കെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു, കൊണ്ടുപോയി. എന്നാൽ അർജുനന്റെ കയ്യിൽ ഗാന്ധീവം ഉണ്ടായിരുന്നു. എന്നാൽ അർജുനന് യാതൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോ കുരുക്ഷേത്ര യുദ്ധത്തിലെ പൂർണ്ണമായിട്ടും മറ്റുള്ള എല്ലാ യോദ്ധാക്കളും ഭീഷ്മരും ദ്രോണരും അവരോടൊക്കെ യുദ്ധം ചെയ്തിട്ട് വിജയിച്ചിട്ടുള്ളതും ഒക്കെ ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് അല്ലെ. അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ യാതൊന്നും തന്നെ സാധിക്കില്ല. നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ആ രഥം ആയിരക്കണക്കിന് കഷ്ണങ്ങളായിട്ട് നുറുങ്ങി ചിതറുകയുണ്ടായി. അതൊക്കെ ഭഗവാൻ അവിടെ ഉള്ളത് കൊണ്ടാണ്. ആ മഹാരഥന്മാരായിട്ടുള്ള ഭീഷ്മരും ദ്രോണരൊക്കെ അയച്ചിട്ടുള്ള ആ അസ്ത്രങ്ങളൊക്കെ അതിൽ പതിച്ചിട്ടും ആ രഥം തകരാതിരുന്നത്. ഇപ്പോ ഗാന്ധീവമായാലും ഗാന്ധീവം ശക്തിയുള്ളത് തന്നെ, എന്നാലും അത് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉള്ളിടത്തോളം കാലം അതിന് ശക്തി ഉണ്ടല്ലേ. ഭഗവാൻ എപ്പോഴും ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ അപ്പോഴും ഉപേക്ഷിച്ചുകൊള്ളുകയും വേണം അല്ലെ. അപ്പൊ നമ്മൾ അത് ഇനി അടുത്ത് വരുന്ന ഭാഗങ്ങളിലായി പഠിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഗൃഹരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗൃഹരായ നിത്തായ ഗൗരവപ്രമാനന്ദേ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാൻ. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. ഇനി അടുത്ത ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും വേഗത്തിൽ പോവാം. ചോദ്യമൊന്നും ഇല്ലെങ്കിൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. ഹരേ കൃഷ്ണ. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനെ കുറിച്ചിട്ടൊക്കെ പഠിക്കും. ഇനി ഗാന്ധീവം എന്താ പറയാ, ഗാന്ധീവം കൊണ്ട് ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയൊക്കെ പറയുന്നുണ്ട്. അതിനെ